ശ്രദ്ധിക്കാതെ മനസ്സിലാക്കാതെ നമ്മളെ വിമർശിച്ചപ്പോൾ നമ്മുടെ മനസ്സ് വേദനിച്ചു. പക്ഷേ ഒരു കാര്യം, അങ്ങനെ മനുഷ്യർക്ക് സംഭവിക്കാമല്ലോ, പിന്നീട് പഠിച്ച് മനസ്സിലാക്കി തിരുത്തുന്നവരുണ്ടല്ലോ, സ്വാഭാവികമാണ് അത് സംഭവിക്കും. എഴുത്തച്ഛൻ ഒരിക്കലും ഇസ്ലാമിനെ വിമർശിച്ചെഴുതി. തിരുവനന്തപുരത്ത് എന്ന് വക്കം അബ്ദുൽ ഖാദർ മൗലവി എഴുത്തച്ഛനെ പോയി കണ്ടു എന്ന് തെയ്യത്തച്ഛനോട് പറഞ്ഞു. അങ്ങ് മഹാനാണ്, യാതൊരു സംശയവുമില്ല, വൈഭവമുള്ളതാണ്. അങ്ങ് ചില ഇസ്ലാമിനെ കുറിച്ച് നടത്തിയ പരാമർശങ്ങൾ ശരിയല്ല, അത് തിരുത്തണം. സുബ്ഹാനല്ലാഹ്, അത് തിരുത്തി. ഇത് ചരിത്രത്തിൽ നമ്മൾ വായിക്കണം. എഴുത്തച്ഛൻ ഇന്ത്യ കേരളത്തിലെ ഏറ്റവും വലിയൊരു കവിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന് പറ്റിയ അബദ്ധം തിരുത്തി കൊടുത്തു.